ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്, റിസർച്ച് മെത്തഡോളജി ആൻഡ് മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇത് നിങ്ങളുടെ ഫൈനൽ ഇയർ സിലബസിൽ ഒരു 50 മാർക്കിൻ്റെ പേപ്പറായിട്ടാണ് ഈ സബ്ജക്റ്റ് വരുന്നത്. ഈ 50 മാർക്കിൽ തന്നെ 30 30 ആയിട്ടൊരു ഡിവിഷൻ ഉണ്ട്. അതിൽ 30 മാർക്ക് റിസർച്ച് മെത്തഡോളജിക്കും ബാക്കി 20 മാർക്ക് മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം മാത്രമാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ക്ലാസ് നമ്മുടെ കോളേജിൽ, അതായത് KMCET ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഒരു സ്റ്റാറ്റിസ്റ്റീഷ്യൻ ഉണ്ട്, ബയോ സ്റ്റാറ്റിസ്റ്റീഷ്യൻ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അദ്ദേഹമായിരിക്കും ഈ മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ക്ലാസ്സുകൾ എടുക്കുക. ഇത് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, മൊത്തം റിസർച്ച് ചെയ്യുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ്. അതിൽ തന്നെ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിൽ 20 മാർക്കിനാണ് നിങ്ങൾക്ക് ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ റിസർച്ച് മെത്തഡോളജിയുടെയും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് ഇത് CCIM ഈ ഒരു പിന്നെ സബ്ജക്റ്റിനെ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ റെലവൻസ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. മെഡിക്കൽ, ഈ റിസർച്ച് മെത്തഡോളജിക്കും ഈ മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിനും എന്താണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കോഴ്സിൽ റെലവൻസ്? കാരണം 2012 ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്നത്. അതിനു മുന്നേ വരെ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് UG ലെവലിൽ പഠിക്കാനില്ലായിരുന്നു. PG പഠിക്കുമ്പോഴായിരുന്നു റിസർച്ച് മെത്തഡോളജി നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ UG ലെവലിലേക്ക് ഇത് കൊണ്ടുവരാൻ കുറേ കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം, നമ്മൾ ഈ ആയുർവേദത്തിലെ റിസർച്ചുകൾ വളരെ കുറവായിരുന്നു നടന്നിരുന്നത്. നിങ്ങൾക്കറിയാം, റിസർച്ച് എന്ന് ഞാൻ പറയുമ്പോൾ ഗവേഷണം എന്നുള്ള തലത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റീസെൻ്റ് ആയിട്ടാണ് നമ്മുടെ കേരളത്തിലൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു നാഷണൽ ലെവലൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ വരുന്നതായിട്ട് നിങ്ങൾ റീസെൻ്റായിട്ട് കേട്ടിട്ടുണ്ടാവും. നോക്കുക, എത്ര കാലത്തിന് ശേഷമാണ് ആയുർവേദത്തിനൊരു ഗവേഷണ സ്ഥാപനം കേരളത്തിൽ, അതായത് കേരളമാണ് ആയുർവേദത്തിന് ഏറ്റവും മേജർ സ്ഥലമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പക്ഷേ ഇത്രയും കാലമായിട്ട് നമുക്കിങ്ങനെ ഒരു സാധനം ഇല്ല. അപ്പോൾ നമ്മൾ റിസർച്ചിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, അതായത് നമ്മുടെ പഴയ കാലത്തുള്ള നമ്മൾ എഴുതപ്പെട്ടുള്ള ശാസ്ത്രങ്ങളൊക്കെ, അല്ലെങ്കിൽ ശാസ്ത്രത്തിലുള്ള തത്വങ്ങളും അതിൻ്റെ പ്രിൻസിപ്പൾസ് ആയാലും മെഡിസിൻസ് ആയാലും ട്രീറ്റ്മെൻ്റ് ആയാലും ഇതൊക്കെ നമ്മൾ നമ്മുടെ പുതിയ മോഡേൺ സയൻസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ അലോപ്പതിയായിട്ട് കരുതരുത്. നമ്മളീ പറഞ്ഞിരിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഈ രീതിയിലുള്ള സയൻറ്റിഫിക്കായിട്ട് നമ്മൾ കുറേ അറിവുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലത്തിൽ നമ്മൾ ഇതൊന്നും കമ്പയർ ചെയ്ത് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും തന്നെ അത് കൂടുതലായിട്ടും പബ്ലിസൈസ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. അതുപോലെ ടു എക്സ്ക്ലൂഡ് ദി സെലക്റ്റഡ് പാസ്റ്റ് നോട്ട് റെലവൻറ്റ് ടു ദി പ്രസന്റ്, അതായത് നമ്മുടെ ശാസ്ത്രം നമുക്കറിയാം 5000 വർഷത്തിന് മുകളിൽ മുന്നേ തന്നെ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ശാസ്ത്രമാണ്. അതിലെ പല കാര്യങ്ങളും ഇന്നത്തെ സാഹചര്യത്തിൽ തീർത്തും റെലവൻ്റ് അല്ലാത്തൊരു കാര്യങ്ങളുണ്ട്. നിങ്ങൾ തന്നെ ഇതിൻ്റെ സംഹിതകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇന്നത്തെ അവസ്ഥയിൽ, ഇന്നത്തെ സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക്കൽ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തീർത്തും ഇറലവൻ്റ് ആയിട്ടുള്ള പല ആസ്പെക്ട്സും 5000 വർഷം മുന്നേ ഉള്ള സമയത്ത് സ്വാഭാവികമായാലും അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, പുതിയ കോൺസെപ്റ്റിനെയും പുതിയ മരുന്നുകളെയും അല്ലെങ്കിൽ രോഗങ്ങളെയും പ്രൊസീജിയേഴ്സിനെയും എക്സ്പീരിയൻസിനെയും ഒക്കെ നമ്മൾക്ക് നമ്മളെ ശാസ്ത്രത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്ത് പറയാൻ പറ്റണം. അതുപോലെ പുതിയ ഹെർബ്സ് ആയാലും, ഇപ്പം നമ്മൾ അന്ന കാലത്ത് കാണാതിരിക്കുന്ന പല പുതിയ ഡ്രഗ്സും അല്ലെങ്കിൽ പ്ലാന്റ്സ് ആയാലും ഇന്ന് നമുക്കുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ആയുർവേദത്തിലേക്ക് പുതിയ ശാഖയിലേക്ക് ഒരു ഒരു മുതൽക്കൂട്ട് നിന്നുള്ള രീതിയിൽ നമ്മൾ ആ നോളജ് നമ്മൾ കൊണ്ടുവരേണ്ടത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു ആവശ്യകത കൂടിയാണ്. അപ്പോൾ ആയുർവേദ റിസർച്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്തും, അപ്പം അതുപോലെ നമ്മൾ എന്താണ് കൃത്യമായിട്ട് നമ്മൾ ട്രൂത്ത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ഒരു അൺബയസ്ഡ് ആയിട്ട് നമ്മൾ നടത്തുന്ന ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ റിസർച്ച് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ
ഇത് ഈ ഒരു സ്റ്റഡിയെ പറ്റി നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒരു ജനറ്റിക്കൽ അനാലിസിസ് സ്റ്റഡിയാണിത്, ആയുർവേദത്തിൻ്റെ പ്രകൃതിയെ പറ്റിയിട്ടുള്ള. നാച്ചുറൽ മാഗസിൻ നിങ്ങൾക്കറിയാം, ലീഡിംഗ് ആയിട്ടുള്ള സയൻസ് മാഗസിനാണ് ലോകത്തുള്ള. ആ മാഗസിനിലൊക്കെ വന്നിട്ടുള്ളൊരു സ്റ്റഡിയാണ്, അതായത് ആയുർവേദ പ്രകൃതിയും നമ്മളെ ജീനും തമ്മിലുള്ള ഒരു സ്റ്റഡിയായിരുന്നു ഇത്. അപ്പോൾ ആ ആയുർവേദത്തിൽ പറയുന്ന വാതപിത്ത കഫ പ്രകൃതി പോലുള്ള പ്രകൃതികൾക്കും നമ്മളെ ജനറ്റിക്കൽ ആയിട്ടുള്ള നമ്മളെ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന ജനറ്റിക്കൽ ആസ്പെക്റ്റിൽ ഈ പ്രകൃതിയും ഈ പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ ഓൾമോസ്റ്റ് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു സ്റ്റഡി ഏകദേശം 2015 വന്നിരുന്നു. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു വൈഡ് പബ്ലിസിറ്റി കിട്ടിയപ്പോൾ സംഭവിച്ചത് എന്താണ്? നമ്മുടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ നമ്മൾ ആയുർവേദ സങ്കല്പങ്ങൾ ആധുനിക ശാസ്ത്രം സമ്മതിക്കുകയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആധുനിക ലോകം സമ്മതിക്കുകയാണ് എന്നുള്ളത് സംബന്ധിച്ചൊരു എഡിറ്റോറിയൽ വരെ എഴുതാൻ തയ്യാറായി. കാരണം ഈ എഡിറ്റോറിയൽ എഴുതണം, നമുക്കറിയാം ഒരു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ എഴുതുക എന്ന് പറയുമ്പോൾ അത് വെറുതെ എഴുതുന്ന ഒരു സാധനമല്ല, അവർക്ക് അത് കൃത്യമായിട്ട് തെളിവുകൾ ഉണ്ടെന്ന് ഉണ്ടെങ്കിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഡാറ്റ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് ഇത് തെളിയിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ റിസർച്ചുകൾ നടക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരം നമ്മൾ മുഖ്യധാരയിലേക്ക് നമ്മുടെ ശാസ്ത്രം കൂടുതലും ഇറങ്ങാൻ പറ്റുകയുള്ളൂ, പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. നമുക്കറിയാം നമ്മളിപ്പോൾ COVID-19 കാലഘട്ടമാണ്, ഇന്ന് പോലും നമ്മൾ നോക്കുക നമ്മളൊരു ട്രീറ്റ്മെൻറ്റിനെ നമ്മൾക്കൊരു ട്രീറ്റ്മെൻറ്റ് ഈ COVID-19 കാലത്ത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ നമ്മൾ ചോദിക്കണം. അപ്പം ആ അത് അതൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ ഭാഗത്ത് വലിയ ചെറിയ പ്രശ്നമുണ്ട്, മൊത്തം നമ്മളെ ഭാഗത്തല്ലെങ്കിലും നമ്മളെ ഭാഗത്തുള്ള പ്രശ്നങ്ങളും നമ്മൾ ആലോചിക്കണം. കാരണം നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് കുറവാണ്. അതായത് സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഡാറ്റാസ് നമുക്ക് കുറവാണ് പ്രസൻറ്റ് ചെയ്യാൻ. അപ്പോൾ അത് അന്ന് ശരിക്കും പറഞ്ഞാൽ റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, റിസർച്ച് എന്ന് പറയുന്നത് ഒരു സിസ്റ്റമിക് കളക്ഷനാണ്. അതുപോലെ അതായത് ഒരു ഒരു ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുക, എന്നിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് ഈ ഡാറ്റ നമ്മൾ ഒരു ഇൻ്റർപ്രിറ്റേഷൻ കൊടുക്കുക, ഇത് ഒരു റിസർച്ച് ക്വസ്റ്റ്യൻ നമുക്ക് സോൾവ് ചെയ്ത് തരും. അല്ല, നമ്മളെ മുന്നിലുണ്ടായിരുന്ന എന്ത് ക്വസ്റ്റ്യൻ ആയാലും നമുക്കിത് സോൾവ് ചെയ്യുന്ന തരത്തിലാണ് സയൻറ്റിഫിക് റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ സയൻറ്റിഫിക് റിസർച്ചിൽ നമ്മൾ ചെയ്യുന്നത് ഒരു മെത്തഡോളജിക്കൽ അല്ലെങ്കിൽ ഒരു മെത്തേഡിക്കൽ സ്റ്റഡി ഇൻ ഓർഡർ ടു പ്രൂവ് എ ഹൈപ്പോതിസിസ് ഓർ ആൻസർ ഓർ എ സ്പെസിഫിക് ക്വസ്റ്റ്യൻ. ഇതെന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വരും വഴിയെ പറയാം. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഗവേഷണം എന്ന് പറയുന്നത് കേവലം ഈ മെഡിക്കൽ രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. ഇൻ എവറി ഫീൽഡ് ഓഫ് ലൈഫ് റിസർച്ച് ഈസ് ബീങ് കണ്ടക്റ്റഡ്. മനുഷ്യൻ ആദ്യമകാലം മുതൽ തന്നെ ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണെന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയത്. നിങ്ങളൊരു പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന എന്താണ് ഓഡ്സിയുടെ കഥ ഒരു പക്ഷേ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കേട്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഏകദേശം വർഷങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ മൺമറഞ്ഞു പോയ ഒരു മനുഷ്യനെ ആൽപ്സ് പർവ്വത നിരകളിൽ നിന്നും ഒരിക്കൽ കണ്ടെടുക്കുകയാണ്. അതായത് അവിടെ ഫുൾ ഐസ് മൂടിയത് കാരണം കൃത്യമായിട്ട് മമ്മിഫിക്കേഷൻ സംഭവിച്ച് കിട്ടിയിട്ടുള്ളൊരു ബോഡി ആയിരുന്നു. ഈ ബോഡിയുടെ DNA അനാലിസിസ് നടത്തിയപ്പോൾ വളരെ രസകരമായ കുറേ വസ്തുതകളാണ് മനുഷ്യന് മനസ്സിലായത്. അതിൽ പല കാര്യങ്ങളുണ്ട്. കാരണം ഈ ഓഡ്സി എന്ന് പറഞ്ഞിരിക്കുന്ന മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇയാളൊരു വലിയൊരു ഇങ്ങനെ വാണ്ടററാണ്. അതായത് ഇങ്ങനെ കുറേ കാലം സ്ഥലങ്ങൾ സഞ്ചരിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായി. കാരണം അയാളെ ഈ DNA അനാലിസിസും ഒക്കെ നടത്തിയപ്പം നമുക്ക് ഈ ഫീമേഴ്സിലൊക്കെ നടക്കുന്ന സ്ട്രയേഷൻസ് ഒക്കെ നോക്കിയപ്പോൾ ഇത്രയോ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായി ഇയാളെന്നുള്ളത് മനസ്സിലായി. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന വാലറ്റ് ആയാലും ബാഗിലായാലും കണ്ടെടുക്കുന്ന സാധനങ്ങളൊക്കെ കുറേ ഹേർബ്സ് ആയാലും അങ്ങനെ കുറേ സാധനങ്ങൾ ആയുധങ്ങളായിട്ടെ അങ്ങനെ കുറേ സാധനങ്ങൾ ഈ ഓഡ്സിയുടെ ഈ ഓഡ്സി എന്നാണ് ഇതിൻ്റെ പേര് വെച്ചിരിക്കുന്നത്. ഓഡ്സിയുടെ ഈ തുകൽ സഞ്ചിയിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹം മരിച്ചത് ഒരു അമ്പേറ്റിട്ടാണ്. ഒരു അമ്പിൻ്റെ അമ്പ് കൊണ്ടിരിക്കുന്ന ഒരു മെറ്റൽ ഹെഡ് കൊണ്ടുണ്ടാക്കിയ ഒരു അമ്പ് കൊണ്ടിരിക്കുന്ന ശരീരമാണ് ഇദ്ദേഹത്തിൻ്റെ. മരണത്തെ പറ്റിയിട്ടൊക്കെ കുറേ കഥകളും കുറേ തിയറികളും ഉണ്ട്, കഥകളല്ല തിയറീസ് കുറേ, അത് പിന്നീട് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, അതായത് ഒരു 3400 BC സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനെ നമുക്ക് 1991 കിട്ടിയപ്പോൾ അയാളുടെ മമ്മി പഠിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന നോളജ് എന്ന് പറഞ്ഞാൽ അത് പകരം വെക്കാനില്ലാത്ത നോളജാണ്. കാരണം അന്നത്തെ മനുഷ്യനും ഇന്നത്തെ മനുഷ്യനും തമ്മിൽ ഇദ്ദേഹത്തിന് ഏകദേശം 4 മേജർ ഡിസീസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ 4 മേജർ ഡിസീസും തരണം ചെയ്തിട്ടുണ്ട് ഇയാൾ ജീവിച്ചിരുന്ന കാലത്ത്. മരിക്കുന്നത് 58 ആണ്. അപ്പം ഈ 4 മേജർ ഡിസീസ് ഇയാൾ തരണം ചെയ്യണമെങ്കിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇയാൾക്ക് അന്ന് ഉണ്ടായിരിക്കണം അല്ലേ. ആ ഡിസീസിനെ കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ഇന്റേണൽ ഓർഗൻസിനെ കുറിച്ചൊക്കെ വളരെ രസകരമായിട്ടുള്ള സ്റ്റഡീസാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പഴയ കാലത്തുള്ള സ്റ്റഡീസിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് പുതിയ പലതരത്തിലുള്ള നോളജുകളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഓഡിസിയുടെ കഥ നമ്മൾക്ക് റെലവൻ്റ് ആയി മാറുന്നത് മനുഷ്യൻ എങ്ങനെയാണ്, മനുഷ്യനിൽ നിന്ന് തന്നെ എങ്ങനെയാണ് പഠിച്ചത് അല്ലെങ്കിൽ ഈ ഡിസീസുകളുടെ ചരിത്രം അതൊന്ന് പരിശോധിക്കുന്നത് വളരെ രസകരമാണ്. കാരണം നമുക്ക് ഈ ഡിസീസുകളൊക്കെ പഴയ കാലത്ത് ഇപ്പോൾ ഗോത്ര സമൂഹത്തിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്യുക. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് ഇപ്പോൾ ഒരു അവിടുത്തെ ഗോത്രത്തലവുണ്ടാകും, ഗോത്രത്തലവനോട് ചോദിക്കും എന്തുകൊണ്ടാണ് അയ്യോ എല്ലാവർക്കും ഇതാ ഒരു എന്താ പണ്ട് ഈ കോളറ പോലെ അല്ലെങ്കിൽ പ്ലേഗ് പോലെയുള്ള മഹാമാരികൾ പടർന്നു പിടിക്കുമ്പോൾ നമ്മൾ ചെന്ന് ഈ ഗ്രാമത്തലവനോട് ചോദിക്കും. ഗ്രാമത്തലവന് ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഉണ്ടല്ലോ. പുള്ളി പറയും ആ ഒരു കാര്യം ചെയ്, ഒരു ദൈവതയുണ്ട്, ആ ദൈവതയ്ക്ക് പോയി പൂജിച്ചോളൂ, അങ്ങനെയാണെങ്കിൽ എല്ലാം മാറട്ടെ. ഇതിനുള്ള ഇങ്ങനത്തെ സ്റ്റോറികൾ നമുക്കറിയാം. കാരണം ഇന്ന് നമുക്ക് ഈ ശീതള ദേവിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോഴും ഉള്ള ഒരു ദേവിയാണ്. ഈ ശീതള ദേവിയുടെ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി ദുർഗയുടെ ഇൻകാർണേഷൻ ആണെന്നാണ് പറയുന്നത്. ഈ സ്മോൾ പോക്സ്, സോസ് ഗോൾസ്, അതുപോലെ പസ്റ്റ്യൂൾസ് ഒക്കെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ മാരിയമ്മനെ കുറിച്ച് നിങ്ങൾ മാരിയമ്മൻ കോവിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇവിടെ മാരിയമ്മനുള്ള കഴിവ് എന്ന് വെച്ചാൽ വേറെ ഒന്നാണ്. ഓക്കെ, ഇറ്റ്സ് ക്യൂർസ് ഡിസീസ് ലൈക്ക് കോളറ, സ്മോൾ പോക്സ്, ചിക്കൻ പോക്സ്. അപ്പം ഇത് ഞാൻ പറയുന്നത് മതങ്ങളൊക്കെ വരുന്നതിന് മുന്നിലുള്ള കഥയാട്ടാ. ഗോത്രവർഗങ്ങൾ ഉള്ള സമയത്ത് പോലും മനുഷ്യൻ ഇങ്ങനെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പാനിക്കായിട്ട് ഇത് പോകുന്ന അവസ്ഥ. അപ്പൊ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പൊ ഒരു എപ്പിഡമിക് നമുക്ക് വന്നു, നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് ശാസ്ത്രത്തിൽ നിന്ന് നമുക്കറിയാം, ഓക്കെ ഈ എപ്പിഡമിക് പരത്തുന്നത് ഒരു വൈറസാണ്. അപ്പൊ ഇത് വൈറസ് മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്കാണ് പടരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് മാറി നിൽക്കണം. ആയുർവേദമൊക്കെ വളർന്നു വന്നതോടെ നമുക്ക് മനസ്സിലായി, കാരണം ജനപദവിധ്വംസമൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം കോണ്ടാക്റ്റിൽ കൂടിയാണ് രോഗങ്ങൾ പടരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത് തടയാനാണ് ആയുർവേദം വരെ നിശ്ചയിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ആയുർവേദത്തിലൊക്കെ വളർന്നു വരുന്നതിൻ്റെ മുന്നേയുള്ള കാര്യങ്ങൾ. അപ്പോൾ മനുഷ്യൻ അങ്ങനെ പതുക്കെ പതുക്കെ അവൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഇങ്ങനെ പഠിച്ചു പഠിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. കാരണം ഈ പാൻഡമിക്കിൻ്റെ അല്ലെങ്കിൽ മഹാമാരികളുടെ ഹിസ്റ്ററി നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇപ്പം 14th century ഏറ്റവും ആദ്യമായിട്ടുണ്ടായിരുന്നൊരു മഹാമാരിയായിരുന്നു പ്ലേഗ്, അല്ലെങ്കിൽ ബ്ലാക്ക് ഡെത്ത്, അല്ലെങ്കിൽ ബ്ലാക്ക് ഡിസീസ് എന്നൊക്കെയായിരുന്നു അന്ന് ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. മറ്റൊരു മേജർ, പിന്നെ 19th century കോളറ വന്നു, റഷ്യൻ ഫ്ലൂ വന്നിട്ടുണ്ട്, 19th century തന്നെ സ്പാനിഷ് ഫ്ലൂ വന്നിട്ടുണ്ട്. പക്ഷെ ഈ രണ്ട് സാധനങ്ങളും, അതായത് ബ്ലാക്ക് ഡെത്ത് പ്ലേഗും സ്പാനിഷ് ഫ്ലൂ, സ്പാനിഷ് ഫ്ലൂ പറ്റിയിട്ട് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം നമ്മൾ അന്നത്തെ ഈ കാലത്തെ കുറച്ചും കൂടെ ഒക്കെ ഡോക്യുമെന്റേഷൻ നമുക്ക് അവൈലബിൾ അതാ. ഈ ചിത്രമൊക്കെ കണ്ടാൽ മതി, അന്ന് സ്പാനിഷ് ഫ്ലൂ ഉണ്ടാക്കിയപ്പോഴും നമ്മളിങ്ങനെ ക്വാറന്റൈൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വാറന്റൈൻ എന്ന് വെച്ചാൽ ഐസൊലേഷൻ എന്നായിരുന്നു അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ബ്ലാക്ക് ഡെത്ത് വന്നിരിക്കുന്ന സമയത്ത് ചിത്രങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ സമയത്തെ കഥകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഡിസീസിന്റെ ചരിത്രം പഠിക്കുന്നത് വളരെ രസകരമാണ്. അത് മനുഷ്യന്റെ ചരിത്രം കൂടിയാണ്. അന്ന് ഈ പറഞ്ഞിരിക്കുന്ന പ്ലേഗ് പടർന്നു പിടിച്ച കാലത്ത് മനുഷ്യൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അന്ന് ആദ്യം തന്നെ വിശ്വസിച്ചത്, യെസ് അന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസം ക്രിസ്ത്യാനിറ്റി ആയിരുന്നു. അന്നത്തെ ക്രിസ്ത്യാനിറ്റി പറഞ്ഞു, ഓക്കെ ഇത് കൊണ്ടുവന്നത് ഇവിടുത്തെ ജൂസാണ് അല്ലെങ്കിൽ ജൂതന്മാരാണ്. അവര് ക്രിസ്തുവിനോട് ചെയ്തതിന് പകരം അവർക്ക് കിട്ടിയ സാധനമാണ്, അവരാണ് നമുക്ക് ഇത് തരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇവരെ പിടിച്ചിട്ട് എല്ലാവരെയും കൊല്ലണം. അങ്ങനെ ജീവനോടെ തന്നെ ഇവരെ കുഴിച്ചു മൂടിയ കഥകളൊക്കെ ഈ ബ്ലാക്ക് ഡെത്തിന്റെ സമയത്തുള്ള സ്ക്രിപ്റ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ആർക്കിയോളജിക്കൽ എവിഡൻസുകളാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആർക്കിയോളജിയിൽ കുറേ ആർക്കിയോളജിക്കൽ ഫോറൻസിക് സ്റ്റഡി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതായത് ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഓഡ്സീനെയൊക്കെ ആ രീതിയിലാണ് നമ്മൾ ആർക്കിയോളജിക്കൽ ഫോറൻസിക്കിലൂടെയാണ് കോസ് ഓഫ് ഡെത്ത് ഒക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് അന്നത്തെ കാലത്തല്ലേ. ഓക്കെ, അപ്പം ഈ ബ്ലാക്ക് ഡെത്തിൻ്റെ സമയത്ത് ഇങ്ങനെയുള്ള കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അതുപോലെ സ്പാനിഷ് ഫ്ലൂ വന്ന സമയത്തും ഇതേ പ്രശ്നങ്ങൾ പിന്നീടുണ്ട്. അതായത് ഈ ഫ്രഞ്ചും ബ്രിട്ടീഷും ഫ്രാൻസിൽ ഇത് വന്നപ്പോൾ അവിടുത്തെ ബ്രിട്ടീഷുകാർ വളരെ പണക്കാരായിരുന്നു, അവിടുന്ന് അവിടെ വന്ന് കച്ചവടം ചെയ്ത് പണക്കാരായതാണ്. അപ്പോൾ ഇത് ഫ്രണ്ട്സ് ആർക്ക് പിടിക്കുന്നില്ല. അപ്പോൾ അവരെ ബ്രിട്ടീഷുകാരെയാണ് ഇതിന് വേണ്ടിയിട്ട് അക്യൂസ് ചെയ്തത്, അതായത് ഇവർ കൊണ്ടുവന്നതാണ് സ്പാനിഷ് ഫ്ലൂ എന്ന് നമ്മൾ ഇപ്പോൾ ട്രംപ് അല്ലെ കോവിഡിനെ ചൈന വൈറസ് എന്ന് വിളിക്കുന്നത് പോലെ, ഇതേമാതിരി എബോള വന്നപ്പം ആഫ്രിക്കൻ വൈറസ് എന്നായിരുന്നു ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. സി, ഇത് ഒരു ജനതയൊന്നും നമ്മൾ കുറ്റം പറയാൻ പറ്റാവുന്ന സാധനമല്ല, കാരണം മനുഷ്യൻ ലോകത്തെല്ലായിടത്തും സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പം ഇത് എവിടുന്ന് കിട്ടുന്നു എന്നുള്ളത് അപ്രസക്തമാണ്, ഇത് എവിടുന്നെങ്കിലും ഒന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, നമ്മൾ ഈ രോഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ നോളജ് എന്ന് പറയുന്നത് നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞ COVID-19 തീരുന്നൊരു കാലം വരും, അപ്പം അതായത് ഇതൊക്കെ തീർന്നിട്ടുണ്ട്, അപ്പം ഇത് എന്തായാലും തീരണമല്ലോ, അപ്പോൾ അതൊരു തീരുന്നൊരു കാലം കിട്ടും. എത്ര പേര് മരിക്കും എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മളെ ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന നോളജ് എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് കൂടിയാണ്, അതിൽ നിന്നാണ് ചരിത്രത്തിൽ ചവിട്ടിയിരുന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളത് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ പാൻഡമിക്കിൻ്റെ ഹിസ്റ്ററി ഒക്കെ ഇതൊക്കെ നമ്മളെ ഒരു ഗവേഷണം തന്നെയായിരുന്നു. നമ്മൾ ഇത് വർക്കാവോ ഇല്ല എന്ന വേറൊന്ന് അല്ലെ, ട്രയൽ ആൻഡ് എറർ നമ്മൾ പറയുന്നുണ്ട്, ഉപശയ അനുപശയങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ്. പക്ഷേ ഇത് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യണം, അതായത് ഒരു ട്രയൽ എങ്ങനെ കൃത്യമായിട്ട് ചെയ്യണം, ഇതിനുള്ള ആൻസർ ആണ് നമ്മളെ മോഡേൺ റിസർച്ച് എന്ന് പറയുന്നത്. അതായത് റിസർച്ച് പ്രൊവൈഡ്സ് ആൻസർ ടു അൺനോൺ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. അതായത് ഇപ്പം ആദിമകാലത്ത് മനുഷ്യൻ സ്വയം ചോദിച്ച ചോദ്യം, ഇത് തീ എങ്ങനെ ഉണ്ടായി അല്ലേ, വെള്ളം അല്ലെങ്കിൽ മഴവിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അപ്പം ഇങ്ങനെയുള്ള നാച്ചുറൽ ഫിനോമിനാസ് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസ് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വന്ന് നമ്മളെ നമുക്കുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിനെല്ലാം തരുന്ന ആൻസേഴ്സ് കണ്ടുപിടിക്കാനുള്ള വഴിയാണ് ഈ ഗവേഷണം എന്ന് പറയുന്നത്. ഗവേഷണത്തിൻ്റെ ശാസ്ത്രീയ വഴികൾ, അതായത് സയൻറ്റിഫിക് മെത്തഡോളജി എന്ന് നമ്മൾ പറയുന്നത്. മറ്റൊന്ന് സ്റ്റിമുലേറ്റ്സ് ലേണിംഗ് ആൻഡ് അക്വിസിഷൻ ഓഫ് ന്യൂ നോളജ്, പറയേണ്ട ആവശ്യമില്ല. റിസർച്ച് ബേസ്ഡ് നോളജ് ഈസ് യൂഷ്വലി ഒത്തൻറ്റിക് ആൻഡ് വെരിഫയബിൾ റീപ്രൊഡ്യൂസബിൾ, വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ ഈ ഗവേഷണത്തിലൂടെ നമ്മൾ കണ്ടെത്തിയ പല കാര്യങ്ങളും, കൈ കഴുകണം എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് പിന്നീട് ഏത് വൈറൽ ഡിസീസ് വരുമ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഡാറ്റയായിട്ട് മാറുകയാണ്. മറ്റൊന്ന് ഡെവലപ്സ് എ ഹയർ ലെവൽ ഓഫ് പ്രൊഫഷണൽ കോമ്പിറ്റൻസ് ഇൻ ദി റെലവൻറ്റ് ഫീൽഡ്. അപ്പം ഏറ്റവും നല്ല റിസൾട്ട്സ് നടക്കുന്ന ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളെ ഈ പറഞ്ഞ ആയുർവേദമൊക്കെ കുറച്ച് ബാക്കോട്ട് പോകാനുള്ളൊരു കാരണം, ഇവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള ഗവേഷണങ്ങൾ നടക്കാതിരിക്കുന്ന സമയത്താണ്. ഓക്കെ, ആൻഡ് ഡയറക്റ്റ്ലി എഫക്ട്സ് പേഷ്യൻറ്റ് കെയർ ആൻഡ് ഹെൽത്ത് പോളിസി. അപ്പം നമ്മുടെ ഹെൽത്ത് പോളിസി ഉണ്ടാക്കുന്നത് പേഷ്യൻസിനെ ഏത് രീതിയിൽ നമ്മൾ രോഗത്തിനെ നമ്മൾ ചികിത്സിക്കണം എന്നുള്ള പോളിസികളൊക്കെ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന റിസർച്ചിൽ കൂടെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. സോ നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, എല്ലാ ഫീൽഡിലും റിസർച്ച് ഉണ്ട്, അതുപോലെ തന്നെ മെഡിസിനിലെ തന്നെ എല്ലാ ഫീൽഡിലും നമുക്ക് റിസർച്ച് കാണാൻ പറ്റും. ഇപ്പോൾ ക്ലിനിക്കൽ റിസർച്ചുകളാണെങ്കിൽ എങ്ങനെയാണ് ഒരു ഡ്രഗ് ഒരു രോഗത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി നോക്കണം. ഇപ്പോൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് വർക്ക് പ്ലേസ് സാറ്റിസ്ഫാക്ഷൻ, അങ്ങനെ പല എക്സാമ്പിൾസും നമുക്ക് ഓരോ മേഖലയിലെ റിസർച്ചിനെ കുറിച്ചും മുന്നോട്ട് വയ്ക്കാൻ പറ്റും. അപ്പം നമ്മളിന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നൊരു മേഖലയും കൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ നാളെ ജോലി സാധ്യതകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ളൊരു മേഖലയും കൂടിയാണ് റിസർച്ച് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലും കൂടെയാണ് ഇപ്പോൾ യു ജി ലെവലിലേക്ക് നമ്മൾ ഈ റിസർച്ച് മെത്തഡോളജി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന വിഷയം യു ജി ലെവലിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ ആയുർവേദത്തിൽ ഒരു റിസർച്ച് പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ഒരു BAMS-ക്കാരനെ അപ്രോച്ച് അല്ലെങ്കിൽ അവിടെ നിയമിച്ചുകൊണ്ട് നമുക്ക് ആ റിസർച്ച് പ്രൊജക്റ്റ് നടത്താൻ പറ്റണം. അപ്പം ആ BAMS പഠിക്കുന്ന ആൾക്ക് ഈ റിസർച്ച് മെത്തഡോളജിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നോളജ് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇത് സിലബസിലേക്ക് കൊണ്ടുവന്ന് സിലബസിലെ ഒരു പാഠ്യവിഷയമാക്കിയിട്ട് CCM വെച്ചത്. ഓക്കെ, സോ റിസർച്ചിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കേവലം നമ്മൾ നോളജ് ഗെയിനിങ് മാത്രമല്ല പുതിയ ടെക്നോളജികൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതും കൂടി റിസർച്ചിൻ്റെ ഒരു മെത്തഡോളജി ആയിട്ട് വരും.
ഓക്കെ. അപ്പം നമുക്ക് ഈ മെഷറിംഗ് ഡിവൈസുകളായാലും നമ്മളെ പുതിയ ഡയഗ്നോസ്റ്റിക്കൽ ടെസ്റ്റുകളായാലും ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ഈ റിസർച്ചിൻ്റെ മേഖലയിൽ നിന്ന് കിട്ടുന്ന നോളജ് അക്വയർ. പലപ്പോഴും റിസർച്ചിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഒരു ഐഡിയയിൽ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് അല്ലേ പെട്ടെന്നുണ്ടാകുന്ന, നിങ്ങൾ ആർക്കിമിഡീസിൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ, അപ്പം പെട്ടെന്ന് വെള്ളത്തിൽ കിടക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഐഡിയയിൽ കൂടെയോ ഒരു തോട്ട് കൂടെയോ കോൺസെപ്റ്റ് കൂടെയോ ആയിരിക്കും. ഈ കോൺസെപ്റ്റ് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തുടർന്ന് നടത്തുന്ന സ്റ്റഡീസ് ഇതായിരിക്കും. ഇങ്ങനെയായിരിക്കും റിസർച്ച് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഓക്കെ. അപ്പം ഈ റിസർച്ച് ഡെവലപ്മെൻറ്റിൽ കൂടെയാണ് നമ്മൾ അവസാനം നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഒരു ഐഡിയ എന്നാണ് മിക്കവാറും നമ്മളെ ഈ ഗവേഷണത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഐഡിയയാണ്. നമ്മൾ വിചാരിക്കുകയാണ് യെസ് ഇതാ ഇന്ന ഒരു കാര്യം ഈ ഡിസീസിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇന്നൊരു മെഡിസിൻ വർക്ക് ചെയ്യാൻ സാധ്യത. അപ്പം ഇങ്ങനെ ഒരു ഐഡിയ നമുക്ക് വരണം. അപ്പം നമ്മൾ ആചാര്യന്മാരൊക്കെ ഒരു ഒരു 10-15 കേസ് ഒരേപോലെ കണ്ടിട്ടുണ്ടാവും അല്ലേ. നിശാഗതകാദി കഷായം കൊടുത്തിട്ട് ഒരു 10-15 ആൾക്കാർക്ക് പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ കുറഞ്ഞിട്ടുണ്ടാവണം. അപ്പോഴാണ് ആചാര്യൻ പറയുന്നത് അതിൻ്റെ ഫലശ്രുതിയിൽ ചേർക്കുന്നത് സി ഇറ്റ് ഈസ് എഫക്റ്റീവ് ഇൻ പ്രമേഹം എന്നുള്ളത്. അപ്പം ആ രീതിയിൽ നമ്മൾ തുറന്നു. പക്ഷേ ഇത് വെറും പറച്ചിലായി മാത്രമല്ല മോഡേൺ റിസർച്ച് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് അലക്സാണ്ടർ ഫ്ലെമിങ്ങിൻ്റെ കഥയാണ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. കാരണം പെൻസിലിൻ്റെ പഠനത്തിന് കാരണമായിരിക്കുന്ന പഠനം, അദ്ദേഹം ഈ പെൻസിലിൻ കണ്ടുപിടിക്കാനുള്ള ഉദ്ദേശമേ ഇല്ലായിരുന്നു. അയാൾ വേറെ ഒരു സ്റ്റഡി ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഈ പെൻസിലിൻ ബാക്ടീരിയകൾ ഐ മീൻ ഇത് വളരുന്നതും ഈ പെൻസിലിൻ ഈ എന്താണ് എന്ന് പറഞ്ഞ ബാക്ടീരിയക്കുള്ള അല്ലെങ്കിൽ സ്റ്റെഫൈലോകോക്കസ് അയോറസ് എന്ന് പറഞ്ഞ ബാക്ടീരിയക്കുള്ള അതിനെ കൊല്ലാനുള്ള ശേഷി ഈ പെൻസിലിൻ ഒട്ടേറ്റത്തിന് ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുന്നത് ആ രീതിയിലാണ്. അതായത് ശാസ്ത്രത്തിൽ പലപ്പോഴും ഇതിനെ സെറൻഡിപ്പിറ്റി എന്നാണ് വിളിക്കുന്നത്. സെറൻഡിപ്പിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ആക്സിഡൻ്റൽ ആയിട്ടുള്ള പല കണ്ടുപിടുത്തത്തിനെയാണ് സെറൻഡിപ്പിറ്റി എന്ന് പറയുന്നത്. അപ്പം ശാസ്ത്രത്തിൻ്റെ ഒരു മേജർ ആയിട്ടൊരു ലക്ഷണം എന്ന് പറയുന്നത് അത് സ്കെപ്റ്റിക് അല്ല എന്നുള്ളതാണ്. എന്താണ് ഈ സ്കെപ്റ്റിസിസം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് സി സയൻസ് ഡു നോട്ട് ആക്സെപ്റ്റ് തിങ്സ് ബ്ലൈൻഡ്ലി വിത്തൗട്ട് ക്വസ്റ്റ്യനിങ് ഡെവലപ്പ് ദി ഡൗട്ടിങ് ആറ്റിറ്റ്യൂഡ് അൺലെസ് പ്രസൻറ്റഡ് വിത്ത് എ റിലയബിൾ ഡാറ്റ. അപ്പോൾ ഒരു സ്കെപ്റ്റിസിസം ഉള്ള ഒരാൾ അല്ലെങ്കിൽ സ്കെപ്റ്റിക് ആയിട്ടുള്ള ഒരാൾ ചിലപ്പോൾ വാട്സപ്പിൽ ഒരാൾ അയക്കുകയാണ് സി എന്താണ് വെയിലത്ത് പോയി നിന്നാൽ കൊറോണ ചാവും എന്ന് വാട്സപ്പിൽ നാളെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചിലപ്പോൾ ഒരു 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 100 ആളെടുത്ത് കഴിഞ്ഞാൽ ഒരു 50 ആൾ ചിലപ്പോൾ പുറത്തു പോയി നിൽക്കുന്നുണ്ടാവും, എന്താ കൊറോണ ചിലപ്പോൾ ശരിയാണെങ്കിലോ എന്നുള്ളതാണ്. അതായത് നമുക്കതിനെ ഇത് ശരിയാണോ, ഇതെവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ, ഇതിനെന്താണ് ഇതിൻ്റെ ഡാറ്റ, ഇതിൻ്റെ റെലവൻസ് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ഒരു തരത്തിലും ചിന്തിക്കാതെ പോകുന്നതാണ് നമ്മൾ സ്കെപ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ സ്കെപ്റ്റിസിസം എന്ന് പറയുന്നത്. ഓക്കെ. പക്ഷെ സയൻസിൻ്റെ രീതി ഇങ്ങനെയല്ല. കാരണം സയൻസ് ആദ്യം തന്നെ പറയുന്നത് ഇഗ്നോർ മാസ് എന്ന് പറയുന്ന ഒരു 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 പ്രിൻസിപ്പൾ സയൻസ് സ്വീകരിക്കുന്നുണ്ട്. അതായത് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു മടിയില്ല. കാരണം എനിക്ക് ചില കാര്യങ്ങളിൽ എനിക്ക് അജ്ഞനാണ്. ദ വില്ലിങ്നെസ് ടു അഡ്മിറ്റ് ഇഗ്നോറൻസ് ഇതാണ് സയൻസിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു ഗുണം, അല്ലെങ്കിൽ മോഡേൺ സയൻസിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇല്ല, നമുക്കത് അറിയില്ല. സി ഒരു പുതിയ ഡിസീസാണ്. ആ പുതിയ ഡിസീസ് വരുമ്പോൾ എന്താണ് ഗ്രാം അല്ലെങ്കിൽ ഗോത്രത്തലവൻ നമ്മളോട് പറയുന്നത്, സി ആ ആ പള്ളിയിലോ അമ്പലത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ പോയിട്ട് ഒരു പൂജ ചെയ്താൽ മതി, ചിലപ്പോൾ മാറുമായിരിക്കും. ബട്ട് ശാസ്ത്രകാരൻ ശാസ്ത്രം പഠിച്ച ഒരാളോട് ചോദിക്കുകയാണ് ഞാൻ എന്ത് ചെയ്യണം, ഇതൊരു പുതിയ ഡിസീസാണ് സി നമ്മളിതിനെ പറ്റി പഠിച്ചു വരുന്നേ ഉള്ളതായിരിക്കും ശാസ്ത്രകാരൻ പറയുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്കിത് പഠിക്കാനുള്ള ഒരു കാര്യം പഠിക്കാനുള്ള പിന്നെ പഠിക്കാൻ വേണ്ടത് വില്ലിങ്നെസ് ടു അഡ്മിറ്റ് ഇഗ്നറൻസ് എന്നുള്ളതാണ്. അതിനെയാണ് ഇഗ്നോറമസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. മറ്റൊന്ന് ദി സെർട്ടനിറ്റി ഓഫ് ഒബ്സർവേഷൻ ആൻഡ് മാത്തമാറ്റിക്സ് എന്നാണ്. അതായത് വലിയ വാക്കുകളൊക്കെയാണ് പക്ഷേ നിരീക്ഷണത്തിനുള്ള കഴിവ്. അതായത് നമ്മളിപ്പം സി ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ COVID-19 കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോകത്തെല്ലായിടത്തും ഇതിൻ്റെ കണക്കുകൾ ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ലോകത്തെല്ലായിടത്തും കണക്കുകൾ സൂചിപ്പിക്കുന്നത്? നമ്മൾ 1% മാത്രമാണ് ഇപ്പോഴും മരണ നടപ്പ് COVID-19. അപ്പോൾ നമുക്കത് കിട്ടിയത് എങ്ങനെയാണ്? നമ്മളെ നിരീക്ഷണത്തിലൂടെ. ഇത് പക്ഷെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? കണക്കിൽ കൂടെ. അപ്പോൾ ഈ കണക്കിൽ നമ്മളെ പറഞ്ഞിരിക്കുന്ന നിരീക്ഷണം കണക്കിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇനി എങ്ങനെയാണ് ഇതിനെ തടയേണ്ടത് അല്ലെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ പോളിസി എന്നതിനെ പറ്റിയിട്ടൊരു ഏകദേശം ഐഡിയ നമ്മൾ കിട്ടിയിട്ടുണ്ട്.
അല്ലേ? അപ്പോൾ ഈ നിരീക്ഷണം എപ്പോഴും നമ്മളൊരു എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ രീതിയിൽ, സ്റ്റാറ്റിക്സ് ആണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന മാത്തമാറ്റിക്സ്, ഈ രീതിയിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പോസിബിലിറ്റി, പ്രോബബിലിറ്റി അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പ്രോബബിലിറ്റി നമ്മളെ ഫ്യൂച്ചറിനെ എങ്ങനെ വേണമെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ മോഡേൺ സയൻസിൻ്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പ്രോബബിലിറ്റി വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഒരു പുതിയതായിട്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചോളൂ. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറേ പിന്നെ എന്താണ് പഴങ്ങളുണ്ട്, ഈ പഴങ്ങളാണ് എനിക്ക് വിൽക്കേണ്ടത് എന്ന് പറയാണ്. അപ്പം ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ആദ്യം ഒരു ബിസിനസ് തുടങ്ങുന്നതിനുണ്ട്, ആ സ്ഥലത്തെ പറ്റി നമ്മളൊരു സ്റ്റഡി നടത്തും. ഇത്തരം പഴക്കടകൾ അവിടെ വേറെ ഉണ്ടോ അല്ലേ, കുറേ പഴക്കടകൾ അവിടെ വേറെ ഉണ്ട്, ഇതിനൊക്കെ നല്ല കച്ചവടം ഉണ്ട്, വാങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ അതേ പഴം തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ ഇത് നമുക്കെങ്ങനെയാണ് കിട്ടിയത്? നമുക്ക് ഇത് നിരീക്ഷണത്തിലൂടെയും ആ മാർക്കറ്റിൻ്റെ കൃത്യമായിട്ട് എത്ര പഴക്കടകൾ എത്ര അത് കണക്കാണ്, അപ്പോൾ ആ കണക്കിൻ്റെ ഈ കണക്കിൽ കിട്ടിയിരിക്കുന്ന ഒരു ഐഡിയയും കൂടി കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഈ പവർ കിട്ടിയിരിക്കുന്നത് അല്ലേ. ഇല്ലെങ്കിൽ നമുക്കൊരു ടെക്നോളജി ഉണ്ടാക്കാൻ, നമുക്ക് പുതിയ പുതിയ ഡിവൈസുകൾ ഉണ്ടാക്കാൻ ഇതിനൊക്കെയുള്ള പവർ എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മളെ നിരീക്ഷണവും ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ ഈ നിരീക്ഷണത്തെ നമ്മൾ കൃത്യമായിട്ടത് ഗണിതപരമായിട്ടത് എങ്ങനെ നിർവചിക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഈ സ്കെപ്റ്റിസിസം എന്ന് പറയുന്നത് മോഡേൺ സയൻസിൽ അല്ലെങ്കിൽ ശാസ്ത്ര ലോകം, ശാസ്ത്ര ബോധമുള്ള ഒരാൾക്ക് തീരെ പറ്റാത്തൊരു കാര്യമാണ് സ്കെപ്റ്റിസിസം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഓക്കെ, ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ഇൻട്രൊഡക്ഷൻ നിർത്താം. കാരണം നമ്മുടെ ആയുർവേദം എന്ന് പറയുന്നത്, ആയുർവേദത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പല തരത്തിൽ ആണ് നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും കൃത്യമായിട്ട് ഇപ്പോഴും നമ്മൾ സ്റ്റഡി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ പല മേഖലകളും, ഇപ്പോൾ ഈ പറഞ്ഞ ഗാസ്ട്രോന്ട്രോളജി, കാർഡിയോളജി, ഇതിലൊക്കെ നമുക്ക് ഇനിയും പല കാര്യങ്ങളും പഠിക്കാനായിട്ടും നമ്മളെ മെഡിസിൻസ് ആയാലും നമ്മുടെ പ്രൊസീജിയേഴ്സ് ആയാലും നോക്കിയിട്ട് സയൻറ്റിഫിക് ആയിട്ട് അത് പരിശോധിച്ച് അത് എഫക്റ്റീവ് ആണോ അല്ലയോ എന്ന് നോക്കാനുള്ള ചാൻസ് ഇപ്പോഴും നമുക്ക് ഒരു കുറേ ഉണ്ട്. അപ്പം നമ്മൾ ആയുസിൻ്റെ, ഐ മീൻ ആയുഷിൻ്റെ പിന്നെ ഇതിൽ ആയുഷ് ബേസ്ഡ് ആയിട്ട് കുറേ റിസർച്ച് സ്റ്റഡീസ് നമുക്ക് നടക്കുന്നുണ്ട്. കാരണം അതിൻ്റെ എക്സാമ്പിൾ നമുക്ക് കുറേ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം മെലക്സ്മയ്ക്ക് ആയുഷ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, കാരണം ഇത് ആഫ്റ്റർ ആൻഡ് ബിഫോർ അല്ലേ. ഇപ്പം ഇത് ഈ രീതിയിൽ നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റണം. അപ്പം നമ്മൾ വെറുതെ ഒരു കാര്യം പോയിട്ട് സി എൻ്റെ മരുന്ന് വളരെ എഫക്റ്റീവ് ആണ് കേട്ടോ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അതിനുള്ള തെളിവ് ഹാജരാക്കാനുള്ളത് എന്നാണ് നമ്മളോട് തിരിച്ചൊരാൾ നോക്കുക. അപ്പം ഇങ്ങനെയുള്ള തെളിവുകളാണ് നമ്മൾ റിസർച്ച് അല്ലെങ്കിൽ സയൻറ്റിഫിക് ഡാറ്റയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ പല എക്സാമ്പിൾസ്, ഇപ്പോൾ ഒരു സോറിയാസിസിന് ഇവരുണ്ടാക്കിയിരിക്കുന്ന ഒരു ഓയിലിനെ കുറിച്ചാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് നോക്കുന്നുണ്ട് ബിഫോർ ട്രീറ്റ്മെൻറ്റ്, ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റെസ്പോണ്ട് 80% പേഷ്യൻസിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലൂടെ, അതായത് കണക്കാണ്, അപ്പോൾ ഈ കണക്കിലൂടെ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മോഡേൺ വേൾഡിനെ അല്ലെങ്കിൽ മോഡേൺ സയൻറ്റിഫിക് വേൾഡിനെ നമ്മളെ ശാസ്ത്രം എഫക്റ്റീവ് ആണ് എന്നുള്ളത് തെളിയിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, റിസർച്ച് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത് അതിൻ്റെ പല തരത്തിലുള്ള വൈവിധ്യപരമായിട്ടുള്ള ഉദ്ദേശങ്ങളെ കൊണ്ടാണ്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇനി അങ്ങോട്ട് റിസർച്ചിന് പല മേഖലകളിലും അല്ലെങ്കിൽ പല സാധ്യതകളും ഉണ്ടെന്നുള്ളത് കാണാം. അപ്പം റിസർച്ചിലേക്ക് വിളിച്ചിരിക്കുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി BAMS കാരണം കിട്ടാൻ ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാം. ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ബേസിക് നോളജ് ഉണ്ടെന്ന് പറയാം. അങ്ങനെയുള്ള പറയാനുള്ളൊരു ചാൻസിന് വേണ്ടിയും കൂടിയാണ് ഈ റിസർച്ച് മെത്തഡോളജിയും സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റും നിങ്ങളുടെ ഇപ്പോഴത്തെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇത്രയാണ് റിസർച്ചിൻ്റെ ഇൻട്രഡക്ഷനായിട്ട്, റിസർച്ച് മെത്തഡോളജിയുടെ ഇൻട്രഡക്ഷനായിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ.